Assalamu alaikum. Welcome back to our channel, MRK Artbird. ഹാങ് ചെടികളുണ്ട്, അടിപൊളി രസമല്ലേ കാണാൻ. നല്ല മുഞ്ചായിട്ട് വന്നിക്ക് എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ഇത് പോരെ തന്നെ തന്നെ ആക്കിയെടുക്കാം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഇത്രയും അടിപൊളിയായിട്ട് എങ്ങനെയാണ് ഹാങ്ങിങ് ചെടികൾ വളർത്തുക എന്നാണ്. ഇതിപ്പോ ഈ ചെടി പിഞ്ച് അത്ര ആണെനിക്കിത് ഇപ്പം ഒരു 3 മാസം ആയിക്കാളും, പക്ഷെ ഇത്രയും വലുതായി, നല്ല ബൊക്കെ വലുതായിക്കും. ഇത് അതുപോലെ വേറൊരു ചെടിയാണ്, ഇത് നന്നായിട്ട് തൂങ്ങി വന്നിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഞങ്ങള് കുഴിച്ചിട്ടിട്ട് 2 മാസം ആനായിക്കുള്ളൂ. അതുപോലെ തന്നെ ഇത് നല്ല ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് എങ്ങനെ ഇങ്ങനെയും ബൊക്കെയാക്കി ചെടി ഉണ്ടാക്കാൻ നമുക്ക് എങ്ങനെ ഇത് കുഴിച്ചിരുന്നത് ഇതെങ്ങനെയാ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചെടിയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇത് എവർഗ്രീൻ ടേർട്ടിൽ വൈൻ ആണ്. ഇതിൻ്റെ പോട്ടിങ്സിൻ്റെ കൂടെ കുറച്ച് പോയി ചേർക്കുന്നത് വളരെ നല്ലതാണ്. എല്ല് പൊടി ഇട്ട് കൊടുത്താൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും. അതിന് നമ്മൾ കുറച്ച് വേപ്പം പിണ്ണാക്കങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ ഈ ചെടിക്ക് നല്ലതാണ്. ഇതിൻ്റെ പേര് കാലിഷ്യ റെപ്പൻസ് എന്നാണ്. ഇത് വളരെ ഭംഗിയായിട്ട് ഹാങ് ആവും. ബയോ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഒക്കെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഇലകളുള്ള മനോഹരമായ ഒരു പന്ത് പോലെ ആയി വരും ഇത്. ചെറിയ പച്ച ഫ്ലഷി ഇലകളുടെ അടിയിൽ പർപ്പിൾ കളറാണ് ഇതിന്. ഇതാണ് വാണ്ടറിങ് ജോ. ഈ ചെടിയുടെ സംരക്ഷണത്തിന് ബ്രൈറ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്. പ്രകാശം വളരെ മങ്ങിയതാണെങ്കിൽ ഇലയുടെ അടയാളങ്ങൾ മങ്ങും. മണ്ണിനെ എപ്പോഴും അല്പം ഈർപ്പമുള്ളതാക്കി വെക്കുക. അക്കയിലെ ഈ ചെടി നന്നായിട്ട് വളരുകയുള്ളൂ. ഇതാണ് ഫ്ലെയിം വയലറ്റ്. ഇതിൻ്റെ മണ്ണ് നനവുള്ളതായിരിക്കണം, പക്ഷെ എപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. മണ്ണ് വരണ്ടതാണെങ്കിൽ ഇലകൾ തവിട്ട് നിറമുള്ള അരിക്കുകൾ വികസിപ്പിക്കും. വിൻ്റർ സീസണിൽ ഫ്ലെയിം വയലറ്റ് വളരാത്തപ്പോൾ മണ്ണ് അല്പം വരണ്ടതായി മാറ്റാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കണം. ഇനി നമുക്ക് എവർഗ്രീൻ ടേർട്ടിൽ വൈൻ എങ്ങനെയാണ് നടന്നതെന്നൊന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയുമാണ്. പിന്നെ കുറച്ച് ഓട്ടും കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മണ്ണും ചാണകപ്പൊടിയും ഞാനിവിടെ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ എടുക്കുന്നത് പോലത്തെ ഒരു ഹാങ്ങിങ് പോട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഓട്ടിന്റെ കഷ്ണങ്ങൾ വെച്ചു കൊടുക്കണം. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓട്ടും കഷ്ണങ്ങൾ വെക്കുന്നത്. നമ്മൾ ഇനി ഈ പോട്ടി മിക്സ് എടുത്ത് ഇതിൻ്റെ അകത്ത് നിറച്ചെടുക്കുക. മുക്കാൽ ഭാഗം നിറച്ചിട്ടുണ്ട് ചട്ടീൻ്റെ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ എവർഗ്രീൻ ടേർട്ടിൽ വൈനാണ് കുഴിച്ചിടാൻ എടുത്തത്. ഇതിൻ്റെ അകത്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഏത് ഹാങ്ങിങ് പ്ലാന്റ് നടുമ്പോൾ ഇതേ പോട്ടിങ് മിക്സ് എടുത്താൽ മതി. ഞങ്ങളെല്ലാത്തിനും ഇത് തന്നെ എടുക്കൽ. എന്നിട്ട് എനിക്ക് കുറച്ച് ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏറ്റവും വൈകുമ്പോൾ ദിവസവും നനച്ചു കൊടുക്കാം. ഇത് നല്ലോണം വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്, പക്ഷേ വെള്ളം അധികം കെട്ടി വെക്കരുത്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഹാങ്ങിങ് കയറിൻ്റെ ഉള്ളിൽ തൂക്കാം. നമ്മുടെ ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തൂക്കാം. ഇതിന് നേരിട്ട് വെയിൽ പറ്റൂല, ലൈറ്റായിട്ടുള്ള വെയിൽ മാത്രമേ പറ്റത്തുള്ളൂ.
നേരിട്ട് വെയിലടിച്ചാൽ ഇതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളറായി പോവും. അങ്ങനെ കാണാനൊരു മൊഞ്ചുണ്ടാവൂല. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.